നടന്ന ലുലു ബ്യൂട്ടി ഫെസ്റ്റ് 2023 ലുലു യാർഡ്ലി ബ്യൂട്ടി ക്വീൻ കിരീടം അക്ഷതാ ദാസും ലുലു നിവിയ മാൻ ഓഫ് ദ ഇയർ പുരസ്കാരം സൽമാൻ ധൗലത്തും സ്വന്തമാക്കി. മലയാളിയും ചെന്നൈ സ്വദേശിയുമായ അക്ഷത 2023 മിസ് തമിഴ്നാട് കൂടിയാണ്. സൽമാൻ ധൗലത്ത് എറണാകുളം സ്വദേശിയാണ്. ഐശിക, യദോകൃഷ്ണൻ എസ് നായർ എന്നിവർ ഫസ്റ്റ് റണ്ണറപ്പും ഷിൻസി, ആദം എസ്ര എന്നിവർ സെക്കൻഡ് റണ്ണറപ്പുമായി. മുൻ മിസ് വേൾഡ് റണ്ണറപ്പ് പാർവതി ഓമനക്കുട്ടൻ ഗ്രാൻഡ് ഫിനാലെയിൽ മുഖ്യാതിഥിയായി റാമ്പിലെത്തി. 3 ദിവസങ്ങളിലായി നടന്ന സെമി ഫൈനലുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട 20 പേരാണ് ഗ്രാൻഡ് ഫിനാലെയിൽ മാറ്റുരച്ചത്. മേക്ക് ഓവർ, റാംവാക്ക് റൗണ്ടുകളിൽ വിജയിച്ച 6 പേർ വീതം പങ്കെടുത്ത ചോദ്യോത്തര സെക്ഷനിൽ നിന്ന് ബ്യൂട്ടി ക്യൂനിനെയും മാൻ ഓഫ് ദ ഇയറിനെയും തിരഞ്ഞെടുക്കുകയായിരുന്നു. ലുലു യാൾഡി ബ്യൂട്ടി ക്യൂനായി തിരഞ്ഞെടുക്കപ്പെട്ട അക്ഷതയെ പാർവതി ഓമനക്കുട്ടൻ കിരീടമണിയിച്ചു. സൽമാൻ ധൗലത്തിന് ലുലു ഗ്രൂപ്പ് റീജണൽ ഡയറക്ടർ ജോയി ഷടാനന്ദൻ മാൻ ഓഫ് ദ ഇയർ പട്ടം സമ്മാനിച്ചു. ഇരുവർക്കും 1 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും മൊമൻറ്റോയും ബ്രാൻഡ് അവാർഡുകളും നൽകി. റണ്ണറപ്പ് വിജയികൾക്കും ബെസ്റ്റ് ഫോട്ടോജെനിക്, പേഴ്സണാലിറ്റി, സോഷ്യൽ മീഡിയ ഐക്കൺ, റാംവാക്ക് തുടങ്ങി 4 വിഭാഗങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ട 8 പേർക്കും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ആകെ 4 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നൽകിയത്. സിനിമാതാരം അതിഥി രവി, ഫെമിന ജോർജ് അടക്കമുള്ളവർ 4 ദിവസം നീണ്ട ഫെസ്റ്റിന്റെ ഭാഗമായി. സിനിമാതാരങ്ങളായ രാജീവ് പിള്ള, സിജി റോസ്, ധന്യ മേരി വർഗീസ്, സുജോ മാത്യു തുടങ്ങിയവരായിരുന്നു ഗ്രാൻഡ് ഫിനാലിയിലെ വിധികർത്താക്കൾ. പുതുമയേറിയ ലൈവ് മേക്ക് ഓവറുകളും ഫാഷൻ ട്രെൻഡുകളും പരിചയപ്പെടുത്തിയ തലസ്ഥാനത്തെ 2-ാമത്തെ ലുലു ബ്യൂട്ടി ഫെസ്റ്റിൽ 5000-ത്തോളം രജിസ്ട്രേഷനുകളായിരുന്നു ലഭിച്ചത്. ലോറിയൽ, ഗാർണിയർ ഉൾപ്പെടെയുള്ള പ്രമുഖ ബ്രാൻഡുകളാണ് ബ്യൂട്ടി ഫെസ്റ്റ് അവതരിപ്പിച്ചത്.